രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജയ പ്രഭുപദ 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 ജയ പ്രഭുപദ ജയ ഗുരുദേവാ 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 ജയ ഗുരുദേവ നിതായ് ഗൗര ഹരി ബോൾ ഹരി ബോൾ ഹരി ബോൾ നിതായ് ഗൗര ഹരി ബോൾ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂർ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട് മാതാജി, അപ്പം എല്ലാരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തോണേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അമ്മയാണ് വല്ലഭി വിനോദിനി ദേവിദാസി മാതാജി. അമ്മയ്ക്ക് നെറ്റ് കിട്ടുന്നില്ല മാതാജി. അപ്പൊ പറ്റുമോ? അറ്റൻഡൻസ് ലിങ്ക് എന്ത് ചെയ്യണോന്നറിയോ? മാതാജി തന്നെ കേറിയിട്ട് 2 പ്രാവശ്യമായിട്ട് ഇടും മാതാജി, 2 ആളുടെ പേരില്. ശരി ശരി. പോരെ? മതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ലിംഗം ഒരിക്കൽ കൂടെ ഇടണേ, എനിക്ക് കിട്ടിയിട്ടില്ല. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും നെറ്റിന്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ അവര് തന്നെ ഒരു വട്ടം കൂടെ കേറിയിട്ട് ആ മാതാജിക്കോ ആ പ്രഭുവിനോ വേണ്ടി അവരെ പേരൊന്ന് ടൈപ്പ് ചെയ്താൽ മതി കേട്ടോ. ക്ലാസ്സിലുള്ളവരുടെ ഇടണേ, ചിലര് ക്ലാസ്സിൽ കയറാത്തവരുടെ ഇടാറുണ്ട്. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ക്ലിയർ ആയിരിക്കുമല്ലോ അല്ലെ? ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സബ്മിറ്റ് കൊടുത്താ വരും മാതാജി, പ്രശ്നമില്ല. സബ്മിറ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ പിന്നെ കാണുന്നില്ല, അതുകൊണ്ട് കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും. ആ കിട്ടും. മാതാജി പ്ലീസ് ലിംഗം ഒരിക്കൽ കൂടെ ഇടണേ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ഒരിക്കലും ഇട്ടേ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് അധ്യായം 1 ഒരിക്കലൂടെ ഒരു സമ്മറി നോക്കിയിട്ട് നമുക്ക് അധ്യായം 2 തുടങ്ങുകയാണ്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ അധ്യായം 1. അപ്പൊ എല്ലാരും സ്റ്റഡി ക്ലാസ്സിൽ നന്നായിട്ട് പോയി എന്ന് അറിഞ്ഞു. സ്റ്റഡി ക്ലാസ്സിൽ എല്ലാവർക്കും എല്ലാത്തിന്റെ ഉത്തരം കിട്ടി എന്ന് മാതാജി പറഞ്ഞിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 1 നമുക്ക് പെട്ടെന്ന് ഒരിക്കലൂടെ ഒരു ഓവറോൾ നോക്കിയിട്ട് അതിൽ നിന്ന് നമുക്ക് എന്താണ് നമ്മളുടെ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജീവിതത്തിൽ അധ്യായം 1 നിന്നുള്ള പാഠങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് അധ്യായം 2 കടക്കാം. അപ്പൊ അധ്യായം 1 നമ്മൾ ആദ്യം കണ്ടു അർജുന വിഷാദ യോഗമാണ്. കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം അധ്യായം 1. അപ്പൊ അധ്യായം 1 ആദ്യത്തെ ശ്ലോകം ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ആദ്യത്തെ ശ്ലോകം നമ്മൾ കണ്ടു. എന്താണ് അവിടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയില്
പാണ്ഡവരും കൗരവരും എന്റെ മക്കളും പാണ്ഡുവിന്റെ പുത്രരും എന്ത് ചെയ്തു എന്ന് ധൃതരാഷ്ട്രർ സഞ്ജയനോട് ചോദിക്കുകയാണ്. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ ഉപദേഷ്ടാവാണ്. അപ്പോ വ്യാസദേവന്റെ കാരുണ്യം കൊണ്ട്, വ്യാസദേവന്റെ ശിഷ്യനാണ്. അപ്പൊ വ്യാസദേവന്റെ കാരുണ്യത്താൽ അദ്ദേഹത്തിന് കുരുക്ഷേത്ര ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നു. അപ്പോ അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഈ ചോദ്യം? ഇവിടെ ധൃതരാഷ്ട്രരുടെ ഭയത്തെയാണ് കാണിക്കുന്നത്, ആശങ്കയാണ്. യുദ്ധം നടക്കുവോ അതോ ഈ ധർമ്മക്ഷേത്രത്തിന്റെ സ്വാധീനത്താൽ ഇവര് യുദ്ധം ചെയ്യാതെ പോകുമോ? ഈ തന്റെ മക്കള് എന്താ വള നിലത്തിലെ കളകളെ പോലെ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിച്ചു പോകുമോ എന്നൊക്കെ ഉള്ള സംശയം അദ്ദേഹത്തിന് ഉണ്ട്. കാരണം അറിയാം തന്റെ മക്കൾ അധർമ്മികളാണെന്നും പാണ്ഡുപുത്രന്മാർ ധർമ്മിഷ്ഠരാണെന്നും അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം. അപ്പോ നമ്മളുടെ സഞ്ജയൻ അപ്പോ പറയുന്നു, രാജാവിനെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ്. സഞ്ജയൻ പറയുന്നു, അങ്ങയുടെ ദുര്യോധനനെ രാജാവെന്നാണ് ഇവരെ സംബോധന ചെയ്യുന്നത്. അപ്പൊ രാജാവ് നേരെ തന്റെ ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യരെ ചെന്ന് കാണുന്നു. അപ്പൊ എന്തിനാ പോയി കാണുന്നത്? കാരണം പാണ്ഡവരുടെ ആ സൈന്യത്തെ കണ്ട് അദ്ദേഹം ഭയന്നു. ദുര്യോധനന് ഭയം തോന്നി ദ്രോണാചാര്യരെ സമീപിക്കുന്നു. അങ്ങനെ ദ്രോണാചാര്യരെ സമീപിച്ചിട്ട് എന്താണ്, അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയാണ്. ദ്രുപദപുത്രൻ ഒരുക്കിയിട്ടുള്ള ആ സൈന്യത്തെ നോക്കൂ എന്ന് പറയുന്നു. അപ്പൊ ദ്രുപദപുത്രൻ എന്ന് പറയുമ്പോൾ അത് ആ ദൃഷ്ടദ്യുമ്നൻ ജനിച്ചത് തന്നെ ദ്രോണരെ വധിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. അപ്പോ എന്നിട്ടും അദ്ദേഹം മഹാമനസ്കതയോടെ ബ്രാഹ്മണൻ ആയിട്ടുള്ള ദ്രോണാചാര്യർ ദൃഷ്ടദ്യുമ്നന് എല്ലാ ആയുധകലകളും പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ ആ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാനായിട്ട് ചെന്നതാണ്. കൂടാതെ ദുര്യോധനൻ ഒരു വിദഗ്ധ നയതന്ത്രജ്ഞനാണ്, അത് നമുക്കിതിൽ നിന്ന് മനസ്സിലായി. പിന്നെ നമ്മൾ കണ്ടത് മറ്റുള്ള ദുര്യോധനൻ എതിർ സൈന്യത്തെ വിവരിക്കുകയാണ്. അവിടെ ഒരുപാട് ശക്തിശാലികളായിട്ടുള്ള, അവര് നല്ല ശക്തരായിട്ടുള്ള മഹാരഥന്മാര് ആണ് എല്ലാവരും എന്ന് സംബോധന ചെയ്യുന്നു. പിന്നെ ദുര്യോധനൻ കൂടാതെ അവരെ മാത്രം പുകഴ്ത്തി പറഞ്ഞാൽ എന്താ വിചാരിക്കുക, ഇനി ഇവരെല്ലാം ഇട്ടിട്ട് പോവോ? അതുകൊണ്ട് തന്റെ സൈന്യത്തെയും പുകഴ്ത്താൻ തുടങ്ങി. അപ്പൊ തന്റെ സൈന്യത്തില് ഭവാൻ എന്ന് എന്താണ് ദുര്യോധനനെ ഭവാൻ എന്ന് ദുര്യോധനൻ ആരെയാണ്? ദ്രോണാചാര്യരെ ഭവാൻ എന്ന് സംബോധന ചെയ്ത് അങ്ങുണ്ട്, ഭീഷ്മദേവരുണ്ട്, ഭീഷ്മപിതാമഹനുണ്ട്, കർണനുണ്ട്, കൃപനുണ്ട്, വികർണനുണ്ട്. അപ്പൊ വികർണന്റെ പേര് എന്തുകൊണ്ടാണ് എടുത്തു പറഞ്ഞതെന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ. വികർണനാണ് ആസത് സഭയിൽ വെച്ച് അതിനെ എതിർത്ത് സംസാരിച്ച ഒരു വ്യക്തിയാണ്. പിന്നെ ഭൂരിശ്രവസ്, ജയദ്രഥൻ, അപ്പൊ ഇവരെല്ലാരും സമർത്ഥരായിട്ടുള്ള സൈന്യമാണ് നമുക്കുള്ളത്. അവരെക്കാളും ബെസ്റ്റാണ് നമ്മള്. അവിടെ ആകെ ഭീമനല്ലേ ഉള്ളൂ, ഭീമനേക്കാളും എത്ര ശക്തിശാലിയാണ് നമുക്ക്. ഭീഷ്മർ ദേവനുണ്ട്. കൂടാതെ മറ്റുള്ള ഭടന്മാരെയും കൂടെ സന്തോഷിപ്പിക്കാനായിട്ട് അവരുടെ അടുത്ത് എന്ത് പറയും? ഭീഷ്മദേവന്റെ പ്രൊട്ടക്ഷന് വേണ്ടി നിങ്ങൾ നിൽക്കണം, കാരണം അദ്ദേഹം വൃദ്ധനായതിനാൽ സംരക്ഷണം ആവശ്യമാണ് എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ ഭീഷ്മര് കണ്ടിട്ട് ഭീഷ്മർക്ക് ദുര്യോധനന്റെ മെന്റാലിറ്റി ഒക്കെ മനസ്സിലായി. അങ്ങനെ ദുര്യോധനോടുള്ള അനുകമ്പ കാണിക്കാനായിട്ട് അദ്ദേഹം തന്റെ ശംഖ് ഊതുകയാണ്. അപ്പോ ശംഖ് ഇവിടെ ഈ സൈഡിൽ ശംഖൂതി, അപ്പോൾ എന്ത് സംഭവിച്ചു? അപ്പുറത്തെ സൈഡിലും ശംഖൂതാൻ തുടങ്ങി. അപ്പോ അവിടുത്തെ ശംഖൂതുക എന്ന് പറയുമ്പോൾ അവിടെ ഭഗവാൻ പാഞ്ചജന്യം, ഋഷികേശോ, ദേവദത്തം, ധനഞ്ജയ, അപ്പൊ അങ്ങനെ എല്ലാ ദിവ്യമായ ശംഖാണ് കൃഷ്ണാർജുനന്മാരുടെ ശംഖ്. അപ്പൊ ഇവിടെ ശംഖൂതിയപ്പോ എന്താ സംഭവിച്ചത്? എതിർവശത്ത് ദുര്യോധനാദികൾക്ക് എന്താ സംഭവിച്ചേ? പാണ്ഡവരുടെ സൈഡിൽ ശംഖൂതിയപ്പോ അവരുടെ ഹൃദയം പിളർന്നു. ഹൃദയം പിളർന്നു. പക്ഷേ ഭീഷ്മര് ശംഖൂതിയപ്പോ പാണ്ഡവർക്ക് അത് സംഭവിച്ചില്ല അല്ലെ. കാരണം അവർ അത്രയും ഭഗവാനെ ശരണം പ്രാപിച്ച് നിൽക്കുന്ന ഭക്തരാണ്. അവർക്ക് ഭഗവാൻ ഉണ്ടല്ലോ, ഇനി എന്ത് ഭയക്കാൻ. പിന്നെ യുദ്ധം ആരംഭിക്കാൻ പോകുന്നു. അപ്പോഴാണ് നമ്മളുടെ കൃഷ്ണൻ എൻ്റെ അടുത്ത് അർജുനൻ പറയുന്നത് അല്ലെ. പിന്നെ നമ്മൾ കൃഷ്ണനെ പല പേരില് അല്ലെ, കൃഷ്ണനെ ഋഷികേശൻ, മാധവൻ. അപ്പൊ ആദ്യമായിട്ട് മാധവൻ അവിടെ നമ്മളുടെ ആ രംഗത്തേക്ക് വരികയാണ്. അപ്പൊ സഞ്ജയൻ പറയുന്നു, മാധവന്റെ അടുത്ത് അർജുനൻ പറഞ്ഞു, ഈ രഥം എന്താ ഈ ഇരു സൈന്യത്തിന്റെയും ഇടയിൽ കൊണ്ടുപോയി നിർത്താനായിട്ട് പറയുന്നു. അപ്പൊ അങ്ങനെ നിർത്താൻ പറയുന്നത് എന്തിനാണ് അർജുനൻ? കാരണം
ഇത്രയും ശരിക്കും ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ ദുര്യോധനന്റെ ഒരു പിടിവാശിയിലാണ് ഈ യുദ്ധം നടക്കുന്നത്. അപ്പൊ ഈ പിടിവാശിക്ക് കൂട്ടു നിൽക്കുന്ന ഒരേ നമ്മളൊരു ഉപമ പറഞ്ഞു അല്ലെ, ഒരേ ചിറകുള്ള തൂവലുള്ള പക്ഷികൾ, ഒരേ വിധം തൂവലുള്ള പക്ഷികൾ, അവരാരൊക്കെയാണ്, സമാന ചിന്താഗതിയിലുള്ള ആൾക്കാർ ആരൊക്കെയാണെന്ന് തനിക്ക് കാണാൻ ഇത്രയും ഉത്സാഹത്തോടെ യുദ്ധം ചെയ്യാൻ നിൽക്കുന്ന ആരാണ്. പിന്നെ അവരുടെ ആ യുദ്ധബലമൊക്കെ കാണാനായിട്ട് ഭഗവാന്റെ അടുത്ത് പറയുകയാണ് രഥം അവിടേക്ക് കൊണ്ടുപോകാൻ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇവിടെ വിജയസൂചനയായിട്ട് കുറെ കാര്യങ്ങൾ കണ്ടു അല്ലെ. 14ാമത്തെ ശ്ലോകത്തില് എന്തൊക്കെയാണ് ഒരു വിജയസൂചനയായിട്ടുള്ള ഒന്ന് പറയാമോ? പാണ്ഡവർക്കാണ് വിജയം. ഭഗവാന്റെ നേരിട്ട് ഭഗവാൻ തന്നെ കൂടിയുള്ളത്. ഋഷികേശനായിട്ടുള്ള ഭഗവാൻ തന്നെ ഉണ്ട്. പിന്നെ കുരുക്ഷേത്ര ഭൂമിയുടെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ് അല്ലെ, ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര. അപ്പൊ കുരുക്ഷേത്ര യുദ്ധഭൂമി ആയതുകൊണ്ട് പിന്നെ ഹനുമാന്റെ ചിത്രം, കപിധ്വജ അല്ലെ. അപ്പൊ ഹനുമാന്റെ ആ പ്രസൻസ് അവിടെ ഉണ്ട് ആ കൊടിയില്. പുണ്യസ്ഥലമായ കുരുക്ഷേത്രം. അത് മാധവൻ എവിടെ ഐശ്വര്യ ദേവതയുണ്ടോ അവിടെ ഭഗവാൻ. എവിടെ ഐശ്വര്യ ഭഗവാനുണ്ടോ അവിടെ ഐശ്വര്യ ദേവതയും ഉണ്ടല്ലേ. പിന്നെ വിഷ്ണുവിന്റെ ചിഹ്നം. വിഷ്ണുവിന്റെ ചിഹ്നം ശംഖ്, ദിവ്യശംഖങ്ങൾ, ശംഖധ്വനി. പ്രധാനമായി രഥം, ഭക്തിദേവൻ നൽകിയ രഥമാണ് അതെ, അർജുനന്മാര് വന്നിരിക്കുന്നത്. അതാണ് 4 ദിക്കുകളും വിജയം ഉള്ള ആ രഥം കൊടുത്തു അല്ലെ. അപ്പൊ കുറെ അഗ്നിദേവൻ കൊടുത്ത രഥം, ദിവ്യശംഖ്, പിന്നെ ഹനുമത് രൂപം, ഭാഗ്യദേവത, കുരുക്ഷേത്ര ഭൂമി, പുണ്യസ്ഥലം. അപ്പൊ ഇങ്ങനെ പിന്നെ അവര് നമ്മുടെ ഭീഷ്മര് ശംഖൂതിയപ്പോ അതും ഒരു സൂചനയാണ്. ആ ശംഖിൽ ഊതലിൽ കൂടെ തന്നെ ഭീഷ്മർക്കും അറിയാം വിജയം പാണ്ഡവർക്കാണ്, കാരണം ഭഗവാൻ അവരുടെ കൂടെയാണെന്നല്ലേ. അപ്പൊ അത് പരോക്ഷമായി സൂചിപ്പിക്കുന്നത് ഭീഷ്മരുടെ പാണ്ഡവരുടെ ശംഖുകൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു അർജുനൻ ഭഗവാനെ അച്യുത എന്ന് സംബോധന ചെയ്യുന്നു, വീഴ്ച പറ്റാത്തവൻ എന്ന് വിളിക്കുന്നു. പിന്നെ രഥം അവിടെ കൊണ്ട് നിർത്തി. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇതാ നോക്കൂ. അവിടെ തൊട്ടാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത് അല്ലെ. അർജുനൻ യുദ്ധം ചെയ്യാനൊക്കെ തയ്യാറായി നിൽക്കുവാണ്. നീ ഇവിടെ ആ ഇരു സൈന്യത്തെ നോക്കൂ. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അർജുനൻ എന്ത് സംഭവിച്ചു? അനുകമ്പയുണ്ടായല്ലേ. ആകെ തളർന്നു പോയി. ആരെയാണ് കാണുന്നത്? ഭഗവാൻ നേരെ ദ്രോണാചാര്യരും ഭീഷ്മ പിതാമഹന്റെ ഒക്കെ അടുത്ത് അവരെ കാണുന്ന രീതിയിലാണ് കൊണ്ട് രഥം നിർത്തിയിരിക്കുന്നത്. അവരെ കണ്ടപ്പോഴേക്കും അർജുനന് വിഷാദമായി തുടങ്ങി. അപ്പൊ വിഷാദം വരാനുള്ള 5 റീസൺസ് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയാണ്? 5 റീസൺസ് ഇല്ല, 4 കാരണങ്ങളെ ഈ ചാപ്റ്ററിലുള്ളൂ. 5ാമത്തെ കാരണം 2ാമത്തെ അധ്യായത്തിലാണ് പറയുന്നത്. അപ്പൊ 28 മുതൽ 46 വരെയാണ് അർജുനന്റെ സംശയങ്ങൾ ഇവിടെ പറയുന്നത്. ആദ്യത്തെ എന്താണ്? അനുകമ്പ അല്ലെ. അപ്പൊ അത് അനുകമ്പ എന്ന് പറയുന്നത് അർജുനന്റെ മൃദുല ഹൃദയത്തെയാണ് കാണിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള മൃദുല ഹൃദയം, അനുകമ്പയൊക്കെ ഒരു ഭക്തന്മാരുടെ ഒരു ക്വാളിറ്റിയാണ്. അപ്പൊ ആ ക്വാളിറ്റി അർജുനനിൽ കാണുന്നുണ്ട്. പിന്നെ അർജുനന്റെ ശാരീരികമായിട്ട് അർജുനൻ തളരുന്നു അല്ലെ. അംഗങ്ങൾ തളരുന്നു, മുഖം വരളുന്നു, ശരീരം വിറയ്ക്കുന്നു, രോമാഞ്ചം കൊള്ളുന്നു, ഗാണ്ഡീവം വഴുതി വീഴുന്നു, തൊലി ചുട്ടുനീറുന്നു, കാല് വികാര വിക്ഷോഭത്താൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, ഹൃദയ ദൗർബല്യത്താൽ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു, എമ്പാടും ദൗർഭാഗ്യ ലക്ഷണങ്ങൾ കാണുന്നു. അങ്ങനെ അർജുനൻ ആദ്യത്തെ റീസൺ അനുകമ്പ പറയുന്നു. പിന്നെ അർജുനൻ എന്താ പറയുന്നത്? ഭൗതിക സുഖ സാഹചര്യങ്ങൾ കൊണ്ടുള്ള ഭയം. ഭൗതിക സുഖം, അതായത് ആസ്വാദനം. അതാണ് 2ാമത്തെ റീസൺ. ആസ്വദിക്കാൻ കഴിയണില്ല അല്ലെ. തനിക്ക് എന്ത് ആസ്വാദനമാണ് കിട്ടുന്നത്? ഈ ത്രൈലോക്യം ആകെ നേടിയാലും യുദ്ധം ചെയ്യാൻ താൻ തയ്യാറല്ല. കാരണം ഇവരെല്ലാം മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു സംതൃപ്തിയും എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല. അപ്പൊ ആസ്വദിക്കാൻ കഴിയണില്ല. പിന്നെ അടുത്ത 3ാമത്തെ റീസൺ എന്താ പറയാ? ഇവയൊക്കെ വധിച്ചു കഴിഞ്ഞാൽ
അതിന്റെ പാപഫലം ഞാൻ അനുഭവിക്കേണ്ടി വരില്ലേ പാപമല്ലേ ഭഗവാൻ കൃഷ്ണാന്ന് പറയും. പാപമല്ലേ അതെ, പാപമാണ് എന്നുള്ള ഭയം, പാപഭയം, ഇവരെയൊക്കെ വധിക്കുമ്പോഴുള്ള പാപഭയം. അപ്പോ പ്രഭുപാദർ ഇവിടെ പറയുന്നു, അക്രമികളായിട്ടുള്ള 6 കൂട്ടരെ പറയുന്നു. ഈ 6 കൂട്ടർ: വിഷർ കൊടുക്കുന്നവർ, വീട് തീവയ്ക്കുന്നവർ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവർ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, ഇത്രയും പേരെ വധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പാപമില്ല. പക്ഷെ ഇത് നമ്മൾ 2 ശാസ്ത്രത്തെ പറഞ്ഞു അല്ലേ, ഓർക്കുന്നുണ്ടോ? ഏത് ശാസ്ത്രപ്രകാരമാണ് ഈ വധിക്കുന്നത് കുഴപ്പമില്ല എന്ന് പറയുന്നത്, പാപമല്ല എന്ന് പറയുന്നത്? അർത്ഥശാസ്ത്രമാണ് മാതാജി. അർത്ഥശാസ്ത്ര പ്രകാരമാണ്. അതെ, അർത്ഥശാസ്ത്ര പ്രകാരം, അതായത് ഒരു ലോ ലെവൽ ആയിട്ടുള്ള ആൾക്കാർക്ക്, സാധാരണ ജനങ്ങൾക്ക് പറയുന്നതാണിത്. പക്ഷെ ഉയർന്ന ശാസ്ത്രപ്രകാരം, ധർമ്മശാസ്ത്രപ്രകാരം ക്ഷമിക്കുക എന്നുള്ളതാണ്. അപ്പൊ അർജുനൻ ആ ധർമ്മശാസ്ത്രത്തെ പിടിച്ചാണ് പറയുന്നത്. ആ ഉയർന്ന ശാസ്ത്രപ്രകാരമാണ് ഈ റീസൺസ് ഒക്കെ പറയുന്നത്. പക്ഷെ പ്രഭുപാദർ അത് പറയുന്നുണ്ടല്ലേ, അപ്പൊ അർജുനൻ മറക്കുന്നു, അതൊരു ബ്രാഹ്മണനെ സംബന്ധിച്ചാണ് എല്ലാം ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുന്നത്. അർജുനൻ അങ്ങനെ ഒരു വ്യക്തിയല്ല, അർജുനൻ ക്ഷത്രിയനാണ്. പിന്നെ ശ്രീരാമന്റെ ഉദാഹരണം പറയുന്നു. അപ്പൊ അർജുനന്റെ ഒരു റീസൺ പറയുന്നത്, ശ്രീരാമൻ വധിച്ചത് രാവണൻ എന്ന് പറയുന്ന അസുരനാണ്, പക്ഷെ എനിക്ക് അങ്ങനെയാണോ, ഇതെല്ലാം എന്റെ ഉറ്റ ബന്ധുക്കളല്ലേ, അപ്പൊ അവരെ വധിക്കാൻ എനിക്ക് സാധിക്കില്ല, അത് പാപമല്ലേ എന്ന് പറയും. അപ്പൊ പിന്നീട് 4ാമത്തെ റീസൺ എന്താ പറയുന്ന? കുലക്ഷയം. ഇവരൊക്കെ കുലക്ഷയം. വധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന, മുതിർന്നവർ മരിച്ചുപോയാൽ ഉണ്ടാവുന്ന, കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ. കുലക്ഷയം അല്ലെ, അതിന് 6 റീസൺസ് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ക്ലോസ് ബുക്കിൽ വരുന്നേ അല്ലെ. അപ്പൊ കുലക്ഷയത്തിൽ ആദ്യം പറയുന്ന, മുതിർന്നവർ മരിക്കുന്നു. മുതിർന്നവർ മരിച്ചു കഴിഞ്ഞാൽ കുലധർമ്മം നശിക്കും. കുലധർമ്മം നശിച്ചാൽ കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിൽക്കും. അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. സ്ത്രീകൾ ദുഷിച്ചു പോയാൽ വർണ്ണസങ്കര, അതായത് വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. ഇങ്ങനെ വേണ്ടാത്ത കുട്ടികൾ ജനിച്ചാൽ എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു അല്ലെ. അങ്ങനെയാണ് കൂടുതൽ യുദ്ധങ്ങളും പിന്നെ സമൂഹത്തിൽ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്ന ഇങ്ങനെയുള്ള വ്യക്തികൾ ഉള്ളത് കൊണ്ടാണ്, അങ്ങനെ സമൂഹം മൊത്തവും നശിച്ചു പോകുന്നു. ഈ ഒരു കുലക്ഷയത്തെയാണ് അടുത്ത റീസൺ 39 മുതൽ 42 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നു. അങ്ങനെ അതിനുശേഷം എന്താണ്, അർജുനൻ നമ്മൾ പിന്നെ അവസാനം നമ്മളൊന്ന് ഓട്ടിച്ച് അങ്ങ് പറഞ്ഞു പോയി. പിന്നീട് അർജുനൻ എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങുന്നത്, പുറപ്പെടുന്നത്. രാജ്യത്തിന് വേണ്ടി സുഖിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവരെന്നെ കൊന്നോട്ടെ, നിരായുധനായിട്ട് ഞാൻ നിന്ന് അവരെ എന്നെ കൊല്ലാൻ വന്നാലും കൊന്നോട്ടെ എന്ന് അർജുനൻ പറയാണ്. അപ്പൊ ഈ സ്വഭാവമൊക്കെ എന്താണ്, ഒരു ഉത്തമ ഭക്തന്റെ സ്വഭാവമാണ്. ആ മൃദുല ഹൃദയത്തിന്റെ ലക്ഷണമാണ് അർജുനൻ ഈ കാണിക്കുന്ന. സ്വന്തം ശത്രുവിനോട് പോലും ആ അനുകമ്പ കാണിക്കുന്നു. അവരെന്നെ കൊന്നോട്ടെ, എനിക്കെന്നാലും രാജ്യം വേണ്ട എന്ന് പറയുന്നു. പിന്നെ അവസാനത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു അല്ലെ, അവസാനം എന്താണ് അർജുനൻ ചെയ്യുന്നത്? ലാസ്റ്റിലെ ശ്ലോകം, വില്ലും ശരങ്ങളും താഴെയിട്ട് ഇനി താഴെയിടുകയാണ് അർജുനൻ ചെയ്യുന്നത്. അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഇത്രയാണ് നമ്മൾ ഇതിൽ കണ്ടത് അല്ലെ. അപ്പൊ ഇനി ഈ ഭാഗങ്ങൾ കണ്ടതിൽ വെച്ച് നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് പാഠമാണ് നമുക്ക് കിട്ടിയത്? അതെ, 2-3 പേര് ഒന്ന് പറയാം. നമ്മൾ കർമ്മം ചെയ്യണം. ഓക്കെ, കാരണം അത് കർമ്മം ചെയ്യണം. പക്ഷെ അത് ഈ ചാപ്റ്ററിൽ അങ്ങനെ പറഞ്ഞോ ചെയ്യണമെന്ന്? അത് ഇനിയാ പറയുന്ന അടുത്ത ചാപ്റ്ററിൽ. ഈ ചാപ്റ്ററിൽ മാതാജി അവസാനത്തെ ശ്ലോകം കഴിഞ്ഞ ദിവസം നമുക്ക് സമയം ഇല്ലാത്തത് കൊണ്ട് മാതാജി എനിക്ക് എടുക്കുമ്പോൾ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ അതെ അതൊന്ന് ക്ലിയർ ആക്കണ്ടേ? അതെന്താന്ന് വെച്ചാല് ഇതിനകത്ത് ശോക സംവിഘ്ന മാനസ എന്ന് പറയുന്നുണ്ടല്ലേ. അതായത് മനസ്സിലാണ് നമ്മുടെ ഇംഗ്ലീഷ് ഭഗവത്ഗീത എടുക്കുമ്പോൾ ഇതിനകത്ത് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഇംഗ്ലീഷിൽ പറയുന്നത് മനസ്സിൽ അത്യന്തം ദുഃഖമായി എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഭഗവത്ഗീത പഠിച്ചതിന് ശിക്ഷാഗുരുവിൽ നിന്ന് മനസ്സിലാക്കിയതാണ്.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഇവിടെ അർജുനൻ എന്ന വ്യക്തിക്കല്ല പ്രശ്നം, അർജുനന്റെ മനസ്സിനാണ് പ്രശ്നം. അതാണ് സഞ്ജയൻ അവിടെ ശോക സംവിഘ്ന മാനസ എന്ന് പറയുന്നത്. അപ്പൊ ആ മനസ്സ് എന്നുള്ള വാക്ക് അത്രയും പ്രാധാന്യം വരുന്നുണ്ട്. അപ്പോ ആ, അങ്ങനെ ആ, അങ്ങനെയുള്ള മാനസികാവസ്ഥയിൽ നിൽക്കുന്ന അർജുനനെ ഇത്രയും പ്രശ്നങ്ങൾ വരുമ്പോ ഇത് പറയുന്നുണ്ട്, ഇതൊരു ക്വാളിറ്റിയാണ്. ഈ ക്വാളിറ്റി ഉള്ള വ്യക്തിക്ക് മാത്രമേ ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ ആ മൃദുല ഹൃദയത്വം, ദയാലുവായിട്ടുള്ള വ്യക്തി. അപ്പൊ ഇതിൽ പറയുന്നു, ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവാനിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹനാണ്. ആത്മജ്ഞാനത്തിന് അർഹതയായിട്ടുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ അനുകമ്പയും മൃദുല ഹൃദയത്വവും ഈ ശത്രുവിനോട് പോലും ദേഷ്യം തോന്നാതെ അവരെന്നെ എന്ത് വേണേലും ചെയ്യോട്ടെ എന്നുള്ള ആ ഒരു ക്യാരക്ടർ, അത് നല്ലതായിട്ടാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അർജുനൻ ഈ അമ്പും വില്ലൊക്കെ താഴെ ഇടുക എന്ന് പറയുമ്പോൾ അവിടെ കൂടുതലും ഭൗതികതയാണ് വരുന്നത്. ഇതിനെ എല്ലാത്തിനെയും 2ാമത്തെ അധ്യായത്തില് ഭഗവാൻ ഖണ്ഡിക്കും അല്ലെ. അപ്പോ ഇതിൽ നിന്ന് ഇപ്പൊ വേറെ ആരെങ്കിലും എന്തെങ്കിലും ലെസൺ പറയാനുണ്ടെങ്കിൽ പറയാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു പ്രയോജനമായിരിക്കും. എല്ലാരും പറഞ്ഞതിന് ശേഷം ഞാൻ ഇതിൽ നിന്ന് എന്റെ ശിക്ഷാഗുരുവിൽ നിന്ന് ഞാൻ പഠിച്ച ലെസൺസ്, ഞങ്ങൾക്ക് പറഞ്ഞു തന്ന ലെസൺസ് ഞാൻ പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മധുജി. പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ മധുജി. ഈ ലെസണില് അർജുനൻ ഒരു ഉത്തമ ഭക്തന്റെ ലക്ഷണങ്ങളാണ് അർജുനൻ കാണിക്കുന്നത്. പരദുഃഖ ദുഃഖിയായിരിക്കും ഒരു ഡിവോട്ടി എപ്പോഴും. അപ്പോ ആ ലക്ഷണങ്ങളും ഉണ്ട്. അതേസമയം തന്നെ ഭഗവാന് സേവ ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ആത്മജ്ഞാനത്തിന് അർഹതയുണ്ടെന്നാണ് പ്രഭുപാദരുടെ ഇതില് മനസ്സിലാവുന്നത്. അപ്പൊ നമ്മളെപ്പോഴും ഭഗവാന് സേവ ചെയ്യാൻ നിരതരായി കഴിഞ്ഞാൽ, ഭഗവാന് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ കാര്യങ്ങളെ നയിക്കുന്നത് ഭഗവാന്റെ ആജ്ഞപ്രകാരമേ നമ്മൾ ജീവിക്കുള്ളൂ. ഓക്കെ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, മാതാജി. കഴിഞ്ഞ ക്ലാസ്സില് പറഞ്ഞത് ഒരു ഭക്തനായി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, പല വിഷമഘട്ടങ്ങളും വന്നാലും തന്റെ കടമ മറന്നു പോകരുത്, കടമ ഉപേക്ഷിക്കരുത്, എല്ലാം ആത്മീയ സേവനത്തിന് വേണ്ടി ആവണം ചെയ്യേണ്ടത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രക്ഷാമതജി, നമ്മൾ എന്ത് വന്നാലും പേടിക്കാൻ പാടില്ല, നമ്മളെ കൂടെ ഭഗവാൻ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം അർജുനന്. പക്ഷെ അർജുനൻ ഇവിടെ പേടിച്ചു. അതൊരു പോയിന്റ് ആണ് മാതാജി. കാരണം ഇപ്പൊ എന്റെ ശിക്ഷാഗുരുവിൽ നിന്ന് പഠിച്ച കാര്യമാണ്. അതായത് അർജുനന്റെ തൊട്ടടുത്ത് കൃഷ്ണൻ ഉണ്ട്, ഫിസിക്കലി ഭഗവാൻ അവിടെ ഉണ്ട്. എന്നിട്ടും അർജുനൻ തകർന്നു അല്ലേ. ഇവരെയൊക്കെ കണ്ടപ്പോ എനിക്ക് യുദ്ധം ചെയ്യാൻ വയ്യ, അവരെന്നെ കൊന്നോട്ടെ, പല റീസൺസും പറയുന്നു. പാപമല്ലേ, എനിക്ക് എന്ത് ആസ്വാദനം കിട്ടും, അവരോടുള്ള അനുകമ്പ, പിന്നെ കുലക്ഷയം ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ ഓരോ റീസൺ, അപ്പൊ തൊട്ടടുത്ത് ഭഗവാൻ ഉണ്ടായിട്ടും അർജുനൻ അങ്ങനെ തോന്നി. അപ്പൊ പ്രാക്ടിക്കലായിട്ട് നമുക്ക് പറഞ്ഞു തന്ന ലെസൺ എന്താന്ന് വെച്ചാൽ, നമ്മളുടെ തൊട്ടടുത്ത് നമ്മളുടെ ആത്മീയ ഗുരു കാണും, നമ്മളുടെ ശിക്ഷാ ഗുരുക്കന്മാര് കാണും. എന്നാലും അർജുനൻ എപ്പോഴാ ഈ ഒരു അവബോധത്തിൽ വന്നത്, ഈ ഒരു തളർച്ച വന്നത്? കണ്ടപ്പോഴാണ്, ആ സൈന്യത്തെ നിരീക്ഷിച്ചപ്പോഴാണ് അർജുനൻ ആ ഒരു മെന്റാലിറ്റി ആകെ മാറിയത്. അതുവരെ യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ട് നിന്ന വ്യക്തിയാണ് ഈ എതിർ സൈന്യത്തെ കണ്ടപ്പോൾ വീണുപോയി. അതേപോലെ നമ്മളുടെ തൊട്ടടുത്ത് നമ്മളെ ശിക്ഷാഗുരുക്കന്മാരുണ്ടായാലും ഈ ഭൗതിക പ്രകൃതി അത്രയ്ക്ക് സ്ട്രോങ് ആണ്. അപ്പൊ നമ്മൾ ഓരോ ഭൗതിക കാര്യങ്ങൾ കണ്ടായിരിക്കും നമ്മൾ വീണു പോവുക. അപ്പൊ അതുകൊണ്ട് വീഴാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഫിസിക്കൽ പ്രസൻസ് മാത്രം പോരാ, ശിക്ഷാഗുരുക്കന്മാരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കേൾക്കണം, ആ ശ്രവണം അല്ലെ. നമ്മൾ ആ അർജുനൻ പറ്റിയത് പ്രത്യക്ഷ പ്രമാണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് വെച്ചാണ് നമ്മൾ ആകെ വീണു പോകുന്നത്. പക്ഷേ നമ്മൾ ആ ആധികാരിക സ്രോതസ്സിലൂടെ ആ ശിക്ഷാഗുരുക്കന്മാരിലും ആത്മീയ ഗുരുവിൽ നിന്ന് നമ്മൾ കേൾക്കുക, ആ സ്രോതസ്സിൽ നിന്ന് ശബ്ദപ്രമാണം അങ്ങനെ കേട്ട് വേണം നമ്മൾ മുന്നോട്ട് പോവുക. അപ്പൊ അതാണ് ഒരു പാഠം നമുക്ക് പറഞ്ഞു തന്നത്. പിന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട വേറൊരു കാര്യം പറഞ്ഞത്, അത് ആ മഹാഭാരതത്തിന്റെ ഒരു
ഭാഗമായിട്ടാണ്. അതായത് ഈ അർജുനനും നമ്മളെ പാണ്ഡവന്മാർ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു അല്ലെ. ഭഗവാന്റെ ഭക്തരായിട്ട് പോലും എത്ര പ്രശ്നങ്ങളാണ്. കുന്തിദേവി 5 മക്കള് ചെറുപ്പത്തിൽ തന്നെ ഭർത്താവ് മരിച്ചു. ഈ 5 മക്കളുമായിട്ട് ഹസ്തിനാപുരത്തിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴോ അവിടെയുള്ള ജ്യേഷ്ഠന്റെ മക്കളെല്ലാരും കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ അവിടെയും ദുരിതമാണ്. പിന്നെ എത്ര എത്ര പ്രശ്നങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. അപ്പൊ ഈ ഇത്രയും ഭക്തരായിട്ട് എന്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ അവർ നേരിട്ടു എന്നുള്ളതാണ്. അപ്പൊ അതിലൊരു ഒന്നാമത്തെ പാഠം, ഇത് ദുഃഖാലയം ആണ്. അപ്പൊ നമ്മൾ എത്ര വലിയ ഭക്തരാണേലും പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ഇപ്പം ഒരിക്കലും ഈ എന്താ മുള്ളുള്ളിടത്ത് മുൾച്ചെടിയിലാണ് റോസ് വരുന്നത്. അപ്പൊ ആ മുള്ളുകൾ നമ്മളുടെ ജീവിതത്തിൽ വരും. പിന്നെ രണ്ടാമത്തെ പാഠം എന്ന് വെച്ചാൽ തെറ്റ് ഈ പാണ്ഡവന്മാർക്ക് എല്ലാവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വലിയ ഭക്തരാണ്, നമ്മളൊന്നും തെറ്റ് പറ്റാത്തവരാണെന്ന് പറയാൻ പറ്റില്ല. എല്ലാവർക്കും തെറ്റ് പറ്റും. കുന്തിദേവിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് അല്ലെ. കുന്തിദേവി പറഞ്ഞില്ലേ, നിങ്ങൾ കൊണ്ടുവന്ന എന്താണോ അത് നിങ്ങൾ 5 പേരും കൂടെ ഷെയർ ചെയ്യാൻ പറഞ്ഞു. അത് ആരായിരുന്നു? ദ്രൗപദിയായിരുന്നു. പിന്നീട് യുധിഷ്ഠിരന് തെറ്റുപറ്റി. ആരോടും ചോദിക്കാതെ സ്വന്തം തീരുമാനം എടുത്ത് എല്ലാരെയും വാതുവെപ്പിൽ തെറ്റുപറ്റി. പിന്നെ അർജുനനും തെറ്റുപറ്റിയിട്ടുണ്ട്. അർജുനൻ എന്താണ് എടുത്തു ചാടി ഓരോ തീരുമാനം എടുക്കും. ഇപ്പൊ ജയദ്രഥന്റെ കാര്യമാണെങ്കിലും, ഇന്ന് ഞാൻ ജയദ്രഥനെ വധിച്ചില്ലെങ്കിൽ ഞാൻ ആത്മാഹുതി ചെയ്യുമെന്ന് പറഞ്ഞല്ലേ. അപ്പൊ ഭഗവാൻ എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഭഗവാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ഇതേപോലെ തന്നെ നമ്മളെ ഒരു ബ്രാഹ്മണന്റെ 9 മക്കള് മരിച്ചു പോകുമ്പോ അർജുനൻ എടുത്തു ചാടി പറയില്ലേ, ഞാൻ സംരക്ഷിക്കൂ, ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് ആത്മാഹുതി ചെയ്യും. അവിടെയും ഭഗവാനാണ് രക്ഷിക്ക് വന്നത്. അപ്പൊ തെറ്റെല്ലാവർക്കും പറ്റും. അപ്പൊ നമ്മളുടെ കൂടെയുള്ള ഭക്തർക്കും നമുക്കും എല്ലാവർക്കും തെറ്റ് പറ്റും. അപ്പൊ തെറ്റ് പറ്റിയാലും ഇവരെല്ലാരും എങ്ങനെയാണ്? ഈ 5 പേര് എപ്പോഴും ഒന്നിച്ചാണ്. അപ്പൊ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ ആരെയും മാറ്റി നിർത്തുന്നില്ല. ഇപ്പൊ യുധിഷ്ഠിരന് ഈ തെറ്റ് പറ്റിയെങ്കിൽ ഇന്നത്തെ കാലത്താണെങ്കിൽ ചേട്ടനല്ലേ ഇതെല്ലാം ചെയ്തത്, ചേട്ടൻ തന്നെ അനുഭവിച്ചാൽ മതി, ഞങ്ങളെ ഇതിനകത്ത് എടുത്തണ്ടെന്ന് പറയും. പക്ഷെ ഇവിടെ എങ്ങനെയാണ്? ഇവരെല്ലാരും ഒന്നിച്ചാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ഭക്തസംഘം തെറ്റ് പറ്റിയാലും അതിൽ നിന്ന് കറക്റ്റ് ചെയ്ത് നമ്മൾ ഒന്നിച്ച് നിൽക്കണം. ഭക്തന്മാരെപ്പോഴും ഒന്നിച്ച് നിൽക്കണം എന്നുള്ള ഒരു പാഠം നമുക്ക് പറഞ്ഞു തന്നു. പിന്നീട് അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും ഉണ്ടാകും. ഇപ്പൊ പാണ്ഡവരുടെ ഇടയിലും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി. എന്നാലും ഭക്തന്മാര് ഒന്നിച്ച് നിൽക്കണം. പ്രശ്നങ്ങൾ വരും, നമ്മളെ ഭക്തിയിൽ നിന്ന് താഴെ പോകരുത്. ആ ഭക്തസംഘ ഡിവോട്ടി അസോസിയേഷൻ ആണ്. നമ്മൾ തെറ്റുകളൊക്കെ നമ്മൾ ക്ഷമിക്കണം, അതിനെ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു പാഠം പറഞ്ഞു. പിന്നീട് ഒരു കാര്യം, ഇപ്പം പ്രഭു ചോദിച്ച പോലെ ഈ 46-ാമത്തെ ശ്ലോകത്തില് അർജുനൻ എന്ന വ്യക്തി, അർജുനൻ എന്ന് പറഞ്ഞാൽ അത്രയും യുദ്ധോത്സുകനായിട്ട് നിൽക്കുകയാണ്, ഗാണ്ഡീവം ഉയർത്തി പിടിച്ച് യുദ്ധം ചെയ്യാൻ നിന്ന വ്യക്തിയാണ്. പക്ഷെ അത് കയ്യിൽ നിന്ന് താഴെ വീഴുന്നത് എന്താണ്? ആ മാനസികമായിട്ട് ആന്തരികമായിട്ടുള്ള പ്രശ്നമാണ്. ആ മനസ്സിലാണ് പ്രശ്നം. അപ്പൊ നമുക്കും എക്സ്റ്റേണൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ ജീവിതത്തിൽ വരുമ്പോഴും നമ്മളുടെ മനസ്സ് സ്ട്രോങ് ആയിരിക്കണം. അപ്പൊ അതിന് ഭഗവാൻ ഇല്ലേ, മനസ്സ് തന്നെയാണ് നമ്മളുടെ സുഹൃത്തും നമ്മളുടെ ശത്രുവും. അപ്പൊ ആ മനസ്സിനെയാണ് നിയന്ത്രിക്കണമെന്ന വേണ്ട ആ പാഠങ്ങളൊക്കെ നമ്മൾ ഇനി വരുന്ന അധ്യായങ്ങളിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ആന്തരികമായിട്ട് നമ്മളെ എങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, അതിന് നമ്മളുടെ സാധന നല്ല സ്ട്രോങ് ആയിരിക്കണം. നന്നായിട്ട് സാധന ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ ഭക്തസംഘം ഒരിക്കലും അവോയ്ഡ് ചെയ്യരുത് എന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു പാഠം നമുക്ക് പറഞ്ഞു തന്നത് എന്താന്ന് വെച്ചാൽ, ഇതിന് ഒരു ഉപമയും കൂടെ ശിക്ഷാഗുരു പറഞ്ഞു. അതായത് അർജുനൻ ഈ ഗാണ്ഡീവം ഉയർത്തിപ്പിടിക്കുക എന്ന് പറയുന്നത് ഒരു ജീവജാലം ഭഗവാനെ സേവ ചെയ്യാനായിട്ട് ഉത്സാഹത്തോടെ വരിക എന്നുള്ളതിനെയാണ് ഉപമിക്കുന്നത്. ഗാണ്ഡീവം ഉയർത്തിപ്പിടിച്ച അർജുനൻ എന്ന് പറഞ്ഞാൽ ഓരോ ജീവാത്മാവും ഭഗവാനെ സേവിക്കാൻ ഉത്സാഹത്തോടെ നിൽക്കുന്നു. പക്ഷെ ആ കയ്യിൽ നിന്ന് വഴുതിപ്പോയത് എപ്പോഴാണ്? അർജുനൻ ആ സൈന്യത്തെ കണ്ടപ്പോ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. അതുപോലെ ഈ ജീവജാലങ്ങള് ഈ ഭൗതിക ലോകത്ത് വന്ന് ഇവിടെ ഉള്ള ഭൗതിക വസ്തുക്കളെയൊക്കെ കണ്ടപ്പോ അവർക്ക് അതില് എന്താണ്, ഭഗവാനെ സേവിക്കാനുള്ള ഉത്സാഹം ഇല്ലാതായി പോകുന്നു. അപ്പൊ അതിനെ വീണ്ടെടുക്കാനായിട്ട് നമ്മൾ ശ്രവിക്കണം. ശ്രവണത്തിലൂടെ ശബ്ദ പ്രമാണം, അതാണ് ആധികാരിക സ്രോതസ്സിലൂടെ കേട്ടാണ് നമ്മള് മുന്നോട്ട് വരേണ്ടത്, നമ്മളുടെ മായാമോഹത്തെയൊക്കെ ഇല്ലാതാക്കേണ്ടത് എന്ന്. ഇത്രയും കാര്യമാണ്
അപ്പോൾ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. ഓക്കെ. ഈ ഒരു സ്ലൈഡ് ഒന്ന് നോക്കിക്കോളൂ. നമ്മളെ ഓരോ ശ്ലോകവും അതിനെ ഖണ്ഡിക്കുന്ന ഭഗവാൻ ഏത് ശ്ലോകത്തിലാണ് ഖണ്ഡിക്കുന്നത് അത് വേണമെങ്കിൽ ഒന്ന് നോട്ട് ചെയ്തോളൂ. അതായത് ആദ്യത്തെ 27, 28 ശ്ലോകങ്ങളിലാണ് അനുകമ്പ വരുന്നത്. മൃദുല ഹൃദയത്വം, അനുകമ്പ. അതിനെ ഭഗവാൻ ഖണ്ഡിക്കുന്നത് 2-ാം അധ്യായത്തിലെ 11 മുതൽ 30 വരെയുള്ള ശ്ലോകങ്ങളാണ് ഭഗവാൻ ഖണ്ഡിക്കുന്നത്. അനുകമ്പ ഖണ്ഡിക്കുന്നത് 11 മുതൽ 30 വരെ ശ്ലോകങ്ങൾ. പിന്നെ രണ്ടാമത്തെ റീസൺ 31 തൊട്ട് 35 വരെയാണ് ആസ്വാദനം. അർജുനനെ ബന്ധുക്കളെ കൊന്ന് രാജ്യം ആസ്വദിക്കാൻ പറ്റില്ല, ഇവരൊന്നും ഇല്ലാതെ എനിക്ക് എന്ത് ആസ്വാദനം കിട്ടാനാണ്. അപ്പൊ അതിനെ ഭഗവാൻ ഖണ്ഡിക്കുന്നത് 2-ാമത്തെ അധ്യായത്തിലെ 31 മുതൽ 32 വരെയുള്ള ശ്ലോകങ്ങൾ. പിന്നെ അർജുനൻ പറയുന്നത് പാപം എന്ന് പറയുന്ന ഇത് തെറ്റാണ് കേട്ടോ. ഇതിലെന്തോ മിസ്റ്റേക്ക്, ഈ ശ്ലോകത്തിന്റെ നമ്പർ മാറിപ്പോയി. ഇതൊന്ന് നോട്ട് ചെയ്യണേ. 1.44, 45 അല്ല. പാപപ്രതികരണങ്ങളെ കുറിച്ചുള്ള ഭയം 36 മുതൽ 38 അതിനെ ഭഗവാൻ ഖണ്ഡിക്കുന്നത് 33 മുതൽ 37 വരെയുള്ള ശ്ലോകങ്ങൾ. പാപകർമ്മത്തിന്റെ ഭയം 33 മുതൽ 37 ശ്ലോകം. ഈ വിശുദ്ധിയും പാപകർമ്മം എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്ന നമ്പർ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. 1.36, 38 ഇവിടെ വരിക. 36 മുതൽ 38. പിന്നെ കുലക്ഷയം ഇതിനകത്ത് 3-ാമതാണ്. കുലക്ഷയത്തില് ഭഗവാൻ ഖണ്ഡിക്കുന്നത് എഴുതിയേക്കുന്നതൊക്കെ കറക്റ്റ് ആണ്. ഈ ശ്ലോക നമ്പർ കുലക്ഷയം വരുന്ന എവിടാണ്? 39 മുതൽ 43 വരെയാണ് കുലക്ഷയം വരുന്നത്. കുലക്ഷയം 39 മുതൽ 43 വരെ കുലക്ഷയം. അതിനെ ഭഗവാൻ ഖണ്ഡിക്കുന്നത് 2-ാം അധ്യായത്തിലെ 45 മുതൽ 46 വരെ ശ്ലോകവും പിന്നെ 3-ാം അധ്യായത്തിലെ 24-ാമത്തെ ശ്ലോകം. ഈ ശ്ലോകങ്ങളാണ് ഈ ഓരോ ചോദ്യങ്ങൾക്ക് ഓരോ റീസൺസ്, കാരണങ്ങൾ പറയുമ്പോഴും അതിനെല്ലാം ഭഗവാൻ നിഷേധിക്കുന്ന ശ്ലോകങ്ങൾ. പിന്നെ 5-ാമത്തെ റീസൺ ആണ് തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ, തീരുമാനം ഇല്ലായ്മ. അത് അടുത്ത അധ്യായത്തിൽ, നമ്മൾ 2-ാമത്തെ അധ്യായത്തിലാണ് കാണുന്നത്. 2-ാമത്തെ അധ്യായത്തിലെ 6-ാമത്തെ ശ്ലോകത്തിലാണ് തീരുമാനം എടുക്കാൻ സാധിക്കില്ല. മാറിയത് എത്ര ശ്ലോകം പറഞ്ഞ ഏതാന്ന് പറഞ്ഞ മാറിപ്പോയത്? ഇത് മിസ്റ്റേക്ക് വന്നത് ഇത് കണ്ടോ, 1.44, 1.45 എഴുതിയിട്ടില്ലേ? അതല്ല, ഇത് 1.36 മുതൽ 38 വരെയാണ്. പിന്നെ ഈ കുടുംബത്തിന്റെ നാശം എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന 39 മുതൽ 43 വരെ. ഈ കോളത്തിൽ, ആദ്യത്തെ കോളത്തില് 3-ാമത്തെയും 4-ാമത്തെയാണ് തെറ്റ്. ബാക്കിയെല്ലാം കറക്റ്റ് ആണ്. ഭഗവാൻ നിഷേധിക്കുന്ന ശ്ലോകങ്ങളെല്ലാം കറക്റ്റ് ആണ്. പിന്നെ ഇത് 1.39 മുതൽ 1.43 കുടുംബത്തിന്റെ നാശം, കുലക്ഷയം അതിൽ വരുന്നത്. അത് പറയുന്ന ശ്ലോകങ്ങൾ അതാണ്. പിന്നെ പാപകർമ്മത്തിന്റെ ഭയം പറയുന്നത് 36 മുതൽ 38 വരെയുള്ള ശ്ലോകത്തിലാണ് അർജുനൻ പാപത്തിന്റെ ഭയം പറയുന്നത്. അപ്പൊ അതിനെ ഭഗവാൻ നിഷേധിക്കുന്ന 33 മുതൽ 37. 2-ാം അധ്യായത്തിലും ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ 1-ാം അധ്യായത്തിലെ ശ്ലോകങ്ങൾ മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. അപ്പോൾ നമ്മൾക്ക് അധ്യായം 1 നമ്മൾ അങ്ങനെ കഴിഞ്ഞു. നമുക്ക് അധ്യായം 2 കടക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 2 എന്ന് പറയുന്ന ഏതാണ്? ഗീതാ വിഷയ സംഗ്രഹം. അപ്പൊ ഗീതാ വിഷയ സംഗ്രഹം നമ്മൾ അർജുനനും ഭഗവാനും അർജുനനും തമ്മിൽ കോൺവെർസേഷൻ നടത്തുമ്പോൾ ഭഗവാൻ പറയുമോ ഇനി നമുക്ക് 2-ാം അധ്യായത്തിലെ കാര്യങ്ങൾ പറയാം എന്ന് പറഞ്ഞാണോ പറയുന്നത്?
ഈ അധ്യായങ്ങൾ തിരിച്ചത് ആരാണ്? അത് ആചാര്യന്മാര് തിരിച്ചതാണ് 18 അധ്യായമായിട്ട്. ഇത് ഭഗവാനും അർജുനനും തമ്മിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 45-48 മിനിറ്റ് സംഭാഷണമാണ് ഭഗവത്ഗീത. അപ്പൊ അത് ആചാര്യന്മാര് അതിനെ അധ്യായങ്ങളാക്കി. വ്യാസദേവനല്ലേ മാതാജി? എന്തോ? വ്യാസദേവനല്ലേ അധ്യായങ്ങളായി ആ തിരിച്ചത്? വ്യാസദേവൻ, അതെ, വ്യാസദേവൻ അത് അധ്യായമാക്കി. കറക്റ്റാണ്. വ്യാസദേവൻ അത് അധ്യായമാക്കി. അപ്പൊ ഈ വ്യാസദേവൻ തന്ന പേരെന്തായിരുന്നു? 2-ാം അധ്യായത്തിന്റെ പേര് ഗീതാ വിഷയ സംഗ്രഹം. സാംഖ്യയോഗം. സാംഖ്യയോഗം എന്നാണ്. സാംഖ്യയോഗം എന്നായിരുന്നു വ്യാസദേവൻ നമുക്ക് തന്നല്ലേ. പക്ഷെ ഈ ഗീതാ വിഷയ സംഗ്രഹം എന്നുള്ള പേര് തന്നത് നമ്മുടെ ആചാര്യന്മാർ ഗുരു പരമ്പരയിലുള്ള ഭക്തി വിനോദ് ഠാക്കൂർ ആണ്. ആരാണ് ഭക്തി വിനോദ് ഠാക്കൂർ? ഭക്തി വിനോദ് ഠാക്കൂർ ഗുരു പരമ്പരയിൽ ഭക്തി സിദ്ധാർത്ഥ സരസ്വതി മഹാരാജിന്റെ പിതാവ്. പിതാവ്, അതെ. അതായത് നമ്മുടെ ശ്രീല പ്രഭുപാദരുടെ ഗുരു ആയിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പിതാവാണ് ഭക്തി വിനോദ് ഠാക്കൂർ. അപ്പൊ ഭക്തി വിനോദ് ഠാക്കൂർ അദ്ദേഹമാണ് ഈ ഒരു ഗീതാ വിഷയ സംഗ്രഹം, അല്ലെ, അദ്ദേഹം 7-ാമത്തെ ഗോസ്വാമി എന്നും അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കും. അദ്ദേഹമാണ് ഇതിനെ ഗീതാ വിഷയ, കാരണം അദ്ദേഹം ഇത് നോക്കുമ്പോൾ എല്ലാം പറയുന്നുണ്ട്. ഒരു മൊത്തത്തില് എന്താണ് ഗീതയിൽ പറയുന്ന, അതായത് കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഭാവാർത്ഥം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രഭുപാദർ ഏത് യോഗമാണെങ്കിലും അത് ഭക്തിയുമായിട്ട് കണക്ട് ചെയ്താണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അല്ലെ. കർമ്മയോഗം പൂർണ്ണമായി കർമ്മയോഗമായിട്ട് പറയില്ല. കർമ്മം അത് എഫക്റ്റീവ് ആവുന്ന ഭക്തി ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാത്തിലും ഭക്തിയോഗം നമ്മളെ പ്രഭുപാദര് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം അങ്ങനെ ചെയ്തതിന് കാരണം ഈ കലിയുഗത്തിലുള്ള ജീവാത്മാക്കൾക്ക് ഇത് മൊത്തം ഒന്നും വായിച്ച് അവര് ഭക്തിയോഗം വരെ ഒന്നും എത്തില്ല. ആദ്യത്തെ 2-3 പേജ് വായിച്ച് കുറച്ചൊക്കെ വായിച്ചിട്ട് അവർ നിർത്തിപ്പോവും. അപ്പൊ എങ്ങനെയാണെങ്കിലും അവർക്കത് വായിക്കുമ്പോൾ അതിന്റെ എസെൻസ്, ഭക്തിയാണ് ഏറ്റവും പ്രധാനം എന്ന് കിട്ടാൻ വേണ്ടി പ്രഭുപാദർ എല്ലാത്തിലും ആ എസെൻസ്, അല്ലെ, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം, ഭഗവാനെ ശരണം പ്രാപിക്കാതെ ഭക്തിയിലൂടെ ശരണം പ്രാപിക്കുന്നത്, അതിനെയാണ് പ്രഭുപാദർ ഇതിൽ കൂടുതലും പറയുന്നത്. എല്ലാ ഭാവാർത്ഥത്തിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതില് ആദ്യത്തെ ശ്ലോകങ്ങളില് അർജുനൻ വീണ്ടും സംശയങ്ങൾ പറയാണ്. അപ്പോൾ അർജുനൻ ഇങ്ങനെ സംശയം പറയുമ്പോൾ നമ്മൾ ഭഗവാൻ നല്ല വഴക്ക് വെച്ച് കൊടുക്കും. അതാണ് ആദ്യത്തെ കുറച്ച് ശ്ലോകത്തില് ഭഗവാൻ പറയും അർജുനനെ നല്ല നീ ഇങ്ങനെയാണോ, നിന്നിൽ നിന്ന് ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ കുറച്ച് വഴക്കൊക്കെ കൊടുക്കും. അത് കഴിയുമ്പോൾ ഒരു അർജുനൻ പറയും, എന്ത് ചെയ്യാനാ കൃഷ്ണ, എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം അർജുനൻ അവസാനം എന്ത് ചെയ്യുമ്പോഴാണ് ഭഗവാൻ പറയാൻ തുടങ്ങുന്നത്? ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിന്റെ ശരണം പ്രാപിച്ചിട്ടാണ് പറയാൻ തുടങ്ങുന്നത്, അല്ലേ. അപ്പോഴാണ് ഒരു പോയിന്റ് കൂടെ ഞാൻ പറയാൻ വിട്ടുപോയത്. കഴിഞ്ഞ അധ്യായത്തിൽ ഇത്രയും അർജുനൻ കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനുകമ്പയുടെ കാര്യം പറയുന്നു, പിന്നെ എന്താണ് പാപമാന്ന് പറയുന്നു, കുലക്ഷയം പറയുന്നു, എനിക്ക് ഇന്ദ്രിയ ആസ്വാദനം പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഒരിക്കലും ഇടയ്ക്ക് കയറി അങ്ങനെയല്ല എന്ന് പറയുന്നില്ല. ഭഗവാൻ എല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്, അല്ലേ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരു കാര്യം, നമ്മളടുത്തും ഇപ്പൊ ഈ ക്ലാസ്സിലുള്ള മിക്കതും സീനിയർ ഡിവോട്ടീസ് ആണ്. അപ്പൊ നമ്മളടുത്തൊക്കെ എൻ്റെ അടുത്തല്ല, നമ്മൾ ഭക്തന്മാരായിട്ടുള്ള ഡിവോട്ടീസിന്റെ അടുത്തൊക്കെ കുറെ പേര് എനിക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തു ചാടി ഉത്തരം പറയാൻ പോകും. കൂടുതലും ആൾക്കാർക്ക് നമ്മൾ കേട്ടോണ്ടിരിക്കാനായിരിക്കും താല്പര്യം, അല്ലെ. സാധാരണ ഉള്ളവർക്ക് അവരുടെ ഭൗതികമായിട്ടുള്ള കുറെ പ്രശ്നങ്ങളായിരിക്കും, ഭക്തിയിൽ മുന്നേറാനുള്ള തടസ്സങ്ങളൊക്കെ കാണും. അപ്പൊ നമ്മൾ ആദ്യം ഒരു നല്ലൊരു ലിസണർ ആകണം എന്നാണ് പറയുന്നത്. കൃഷ്ണൻ എങ്ങനെയാണോ അർജുനനെ കേട്ടുന്ന ക്ഷമയോടെ, അർജുനൻ ഇതൊക്കെ പറയുമ്പോൾ കൃഷ്ണൻ അറിയാം എല്ലാം മടത്തരമാണ് ഈ പറയുന്ന, ഇതൊന്നും അല്ല. കൃഷ്ണൻ എടുത്തു ചാടി അർജുനനെ തടഞ്ഞില്ല. അപ്പൊ നമ്മളും അതുപോലെ നമ്മളെ ഭക്തരൊക്കെ സമീപിച്ച് ഇങ്ങനെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അവർക്കൊന്ന് കേട്ട് നിൽക്കുമ്പോൾ തന്നെ അവർക്ക് കുറെ സമാധാനം കിട്ടും. നമ്മൾ കേൾക്കുക എന്നാണ് പറയുന്നത്. നമ്മളത് കേൾക്കുക, കേട്ട് പിന്നെ അവസാനം ഭഗവാൻ പറഞ്ഞു തുടങ്ങുന്നത് അവര് ശരണം പ്രാപിക്കുമ്പോഴാണ്, അല്ലെ. അപ്പൊ നമ്മൾ പറയുന്നത് അവര് കേൾക്കാനുള്ള കേൾപ്പിൽ വരുമ്പോൾ നമ്മൾ നന്നായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ എടുത്തു ചാടി നമ്മൾ ഇത് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അവരത് ചെയ്യണമെന്നില്ല. അപ്പൊ ഒരു ഗുഡ് ലിസണർ ആകണം എന്നുള്ളത് ഒരു പാഠം നമുക്ക് അപ്പുറത്തെ അധ്യായത്തിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശ്ലോകം വായിക്കണോ? വായിച്ചോളൂ പ്രഭു. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത യഥാരൂപം അധ്യായം 2 ഗീത വിഷയസംഗ്രഹം. സഞ്ജയ ഉവാച തന്തഥാ കൃപയാവിഷ്ട അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. വിവർത്തനം ബൈ ഹിസ് ഡിവൈൻ ഗ്രേസ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപ. ജയ് ശീല പ്രഭുപ. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ അർജുനന്റെ ഈ ഒരു അവസ്ഥ അല്ലെ, അർജുനൻ അവസാനത്തെ ശ്ലോകത്തില് എന്താണ് സഞ്ജയൻ പറഞ്ഞത്? മനസ്സുകൊണ്ട് തളർന്ന് ദുഃഖിതനായി തന്റെ കയ്യിലെ വില്ലെല്ലാം താഴെ ഇട്ട് അർജുനൻ ഇരിപ്പായി. ആ ഒരു അവസ്ഥ കണ്ടിട്ട് ഭഗവാൻ അർജുനന്റെ അടുത്ത് പറയാൻ പോവുകയാണ്. ഭഗവാനെ ഇവിടെ ഏത് പേരിലാണ് സംബോധന ചെയ്തിരിക്കുന്നത്? മധുസൂദന. മധുസൂദന. അതായത് മധു എന്ന അസുരനെ വധിച്ചത്. മധു എന്ന അസുരൻ നമ്മുടെ കൃഷ്ണലീലയിലുണ്ടോ? കൃഷ്ണലീലയിൽ എവിടെങ്കിലും മധു എന്ന അസുരനെ വധിക്കുന്നുണ്ടോ? നമ്മൾ അകാസുരൻ, ബകാസുരൻ, പ്രലംബാസുരനെ, കുറെ അസുരന്മാർ, അരിഷ്ടാസുരനൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ മധു എന്ന അസുരനെ നമ്മൾ കേട്ടിട്ടില്ല. എവിടെയാണ് മധു എന്ന അസുരൻ വരുന്നത്? ശരിക്കും പറഞ്ഞോളൂ. ഈ മധു എന്ന അസുരൻ ഈ കൃഷ്ണലീലയിൽ വരുന്നില്ല. ഭഗവാൻ ഹയഗ്രീവനായിട്ടുള്ള ഒരു അവതാരം എടുക്കില്ലേ, ഒരു കുതിരയുടെ പോലത്തെ അവതാരം. ആ അവതാരത്തില് വേദങ്ങളെ അതില് മധു, കൈതവ എന്ന് പറയുന്ന രണ്ട് ബ്രഹ്മാവിന്റെ ചെവിയിൽ നിന്ന് ഇങ്ങനെ വരുന്ന രണ്ട് അസുരരില്ലേ, ആ അസുരനാണ് മധു എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന് മധുസൂദന എന്നുള്ള പേര് വരുന്നത്. അപ്പൊ അത് ഇവിടെ ഭഗവാനെ പക്ഷെ കോമൺ ആയിട്ട് എല്ലാരും മധുസൂദന മധുസൂദന എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ മധുസൂദന എന്ന് വിളിക്കാൻ കാരണം മധു എന്ന അസുരനെ വധിച്ചവനാണ് ഭഗവാൻ. അപ്പോ എന്റെ ഉള്ളിലെ സംശയമാകുന്ന അസുരനെ അങ്ങ് വധിക്കണം, ഭഗവാൻ വധിക്കും എന്നുള്ള ഉദ്ദേശത്തില് സഞ്ജയൻ സംബോധന ചെയ്യുന്നതാണ്. കാരണം കഴിഞ്ഞ ശ്ലോകത്തിൽ അവസാനം അർജുനൻ അമ്പെല്ലാം ഇട്ട് ഞാൻ ഇനി യുദ്ധം ചെയ്യണമല്ല എന്ന് പറഞ്ഞ് ഇരുന്നപ്പോ ഒരാൾക്ക് ഭയങ്കര ഹാപ്പിയായി. ആരാണ്? ഇതെല്ലാം കേട്ടപ്പോ ആരാണ് ഹാപ്പി ആയിട്ടിരിക്കുന്നത്? സഞ്ജയൻ പറയുന്ന എല്ലാം കേട്ടോണ്ട് ഒരാൾ അവിടെ ഇരിപ്പുണ്ട്. സന്തോഷമായി. ഇനി യുദ്ധമൊന്നും ചെയ്യില്ലല്ലോ, അപ്പൊ എന്റെ മക്കൾക്ക് തന്നെ എല്ലാം കിട്ടും എന്നുള്ള സന്തോഷിച്ചിരുന്നു. അപ്പൊ സന്തോഷിക്കണ്ട, കൂടുതൽ സന്തോഷിക്കണ്ട, കാരണം നമ്മളുടെ മധുസൂദനൻ ഇപ്പൊ സംസാരിക്കാൻ പോവുകയാണ്. അപ്പൊ ആ ഉദ്ദേശത്തിലാണ് സഞ്ജയൻ മധുസൂദന എന്ന് പറയുന്നത്. അപ്പം അർജുനന്റെ ഉള്ളിലെ ആ സംശയങ്ങൾ, ആസുരികമായിട്ടുള്ള ആ സംശയങ്ങളെ ഇല്ലാതാക്കാൻ ഭഗവാൻ ഇപ്പൊ സംസാരിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നു. അപ്പോ ഇവിടെ ഭാവാർത്ഥത്തില് ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണുനീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. അജ്ഞാനത്തിന്റെ ലക്ഷണമാണ് അർജുനൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അടുത്ത ലൈൻസില് മധുസൂദന എന്ന നാമത്തിന്റെ അർത്ഥം പറയുന്നുണ്ട്. പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. എവിടെയാണ് കരുണ കാണിക്കേണ്ടതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പൊ ഇനി അടുത്ത കുറച്ച് ലൈൻസിൽ പറയുന്നത് നമ്മൾ ശരിക്കും കരുണ കാണിക്കേണ്ടത് എവിടെയാണ്? നമ്മളെ വസ്ത്രത്തിലല്ല, ആ വ്യക്തിയിലാണ്. അതായത് ആത്മാവിനാണ് ആ കാരുണ്യം കാണിക്കേണ്ടത്, അല്ലാതെ ഭൗതികമായിട്ടുള്ള കാര്യത്തെ അല്ല എന്നുള്ളതാണ് അടുത്ത പറയുന്നത്. അപ്പൊ ഈ വസ്ത്രത്തെ വിലപിക്കുന്ന ഒരാളെ ശൂദ്രനായി മാത്രമേ കരുതാവൂ. അനാവശ്യമായി ദുഃഖിക്കുകയാണ് അയാൾ. അർജുനൻ ക്ഷത്രിയനാണ്, അപ്പൊ അർജുനന് ചേർന്നതല്ല. കർമ്മഫലേച്ഛ ഇല്ലാതെ തന്റെ മൂലസ്വരൂപ സങ്കല്പത്തിൽ വർത്തിക്കുമ്പോൾ മാത്രമേ ഈ ആത്മസാക്ഷാത്കാരം സാധ്യമാകൂ.
അപ്പൊ ആ ആത്മാവിനെയാണ് അതാണ് ഇവിടെ പ്രഭുപാദർ ഈ പർപ്പോട്ടിൽ പറയുന്നത്. അർജുനൻ ഈ കാണിക്കുന്നതെല്ലാം ഭൗതികമായിട്ടുള്ള തലത്തിലാണ്. അജ്ഞാനം കൊണ്ടാണ് ഇതെല്ലാം ഈ ഈ മാറ്റം അർജുനനിൽ ഉണ്ടായത്. അപ്പൊ ആ വസ്ത്രത്തെ അല്ല, ഭൗതിക ശരീരത്തെ അല്ല, ആ എന്താണ് ആ പുറം ചട്ടയെ അല്ല നമ്മൾ രക്ഷിക്കേണ്ടത്. യഥാർത്ഥ കാരുണ്യം കാണിക്കേണ്ടത് ആ ആത്മാവിനെയാണ് കാണിക്കേണ്ടത്. അപ്പൊ അജ്ഞാനം കൊണ്ട് അത് മനസ്സിലാക്കുന്നില്ല എന്ന് പറയാം. ഇനിയാണ് നമ്മളുടെ രണ്ടാമത്തെ ശ്ലോകത്തില് എന്താണ് വരുന്നത്? ശ്രീ ഭഗവാൻ ഉവാച. നമ്മുടെ ഭഗവാൻ അങ്ങനെ ഇപ്പോഴാണ് ആദ്യമായിട്ട് ഭഗവാൻ ഉവാച വരുന്നത്. ചൊല്ലിക്കോളും അത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളും. ശ്രീ ഭഗവാനുവാച ഉദസ്വാകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജഷ്ടമസ്വർഗമകീർത്തികരമർജുന. ശ്രീല പ്രഭുപാദർക്ക് ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണത് നയിക്കുക. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ ഭഗവാൻ ഉവാച അല്ലെ, ഭഗവാൻ സംസാരിക്കാൻ പോവുകയാണ്. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? അർജുന, നിനക്ക് എവിടാണ് ഈ മാലിന്യം എന്നാണ് പറയുന്നത്. ഇപ്പം അർജുനൻ ഇത്രയും പറഞ്ഞ ഈ സംശയങ്ങളൊക്കെ അർജുനൻ വിചാരിച്ചു ധർമ്മശാസ്ത്ര പ്രകാരം വലിയ വലിയ കാര്യങ്ങളാണ് പറഞ്ഞത്. ഭഗവാൻ ഇതെന്താ പറയുന്നത്? നിനക്ക് എവിടുന്നാ ഈ മാലിന്യം വന്ന് പെട്ടത്? ഇത് ഒരു മൂല്യം അറിയുന്നവർക്ക് യോജിച്ച കാര്യമൊന്നും അല്ല. ഉപരി ലോകങ്ങളിലേക്കെന്നല്ല, കീർത്തിയിലേക്കാണ് നയിക്കുക. അപ്പൊ അതാണ് അനാര്യ ജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന. ഇത് ഉപരിലോകങ്ങളിലെത്തില്ല. ഈ നീ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും കീർത്തിയില്ലാത്ത കാര്യമാണ് ചെയ്യുന്നത്. നീ ചെയ്യുന്നത് ഒട്ടും യോജിച്ചതല്ല, നിനക്ക് യോജിച്ച കാര്യവുമല്ല ചെയ്യുന്നത്. നിനക്ക് എവിടുന്ന് ഈ മാലിന്യം ഉണ്ടായി എന്ന് ഭഗവാൻ ചോദിക്കുന്നു. ഇനി ഭാവാർത്ഥത്തില് പ്രഭുപാദർ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഈ ഒരു ഭാവാർത്ഥം എഴുതിയിരിക്കുന്നത് അല്ലെ. നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പ്രഭുപാദർ എഴുതിയിട്ടുണ്ട്. അപ്പൊ ആദ്യം പറയുന്നത്, പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ എന്തൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതാണ് ശ്രീമദ് ഭാഗവതത്തിലെ ശ്ലോകം, വദന്തി തത്തത്വവിദസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദേ. അപ്പൊ ഇങ്ങനെയാണ് 3 ഭാവത്തിലാണ് നമ്മൾ പരമ സത്യത്തെ സാക്ഷാത്കരിക്കേണ്ടത്. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അപ്പൊ അതിന് ഉദാഹരണം, അതിനൊരു ഉപമയായിട്ട് പ്രഭുപാദർ ഇവിടെ ഏതാ പറയുന്നത്? സൂര്യനെയാണ് അല്ലെ. അപ്പൊ സൂര്യപ്രകാശമുണ്ട്, സൂര്യഗോളമുണ്ട്, പിന്നെ സൂര്യഗ്രഹമുണ്ട് സൂര്യന്റെ ഉള്ളില്. അപ്പൊ സൂര്യപ്രകാശം എന്ന് പറയുന്നത് ബ്രഹ്മത്തെ ഉപമിക്കുന്നു. പിന്നെ പരമാത്മാവെന്ന് പറയുന്നത് സൂര്യന്റെ ആ ഉപരിതലം, സൂര്യഗോളത്തിന്റെ മനസ്സിലാക്കുന്നത്. പിന്നെ സൂര്യന്റെ ഉള്ളിലേക്ക് ചെല്ലുന്നതാണ് ഭഗവാൻ. അപ്പൊ ഈ മാനങ്ങളുള്ള സൂര്യനെ ഈ 3 ദിവ്യഭാവങ്ങളായിട്ട് ഉപമിച്ചിരിക്കുകയാണ്. അപ്പൊ സൂര്യപ്രകാശത്തെ കുറിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് അതിന്റെ ഉപരിതലമോ സൂര്യഗ്രഹമോ അറിയാൻ സാധിക്കില്ല. എന്നാൽ സൂര്യത്തിന്റെ ഉപരിതലത്തെ മനസ്സിലാക്കുന്ന വ്യക്തിക്ക് പ്രകാശം എന്താണെന്നും അറിയാം. എന്നാൽ സൂര്യഗ്രഹത്തിന്റെ ഉള്ളിൽ എന്താണെന്ന് മനസ്സിലാക്കില്ല. എന്നാൽ സൂര്യഗ്രഹത്തിന്റെ ഉള്ളിൽ അറിയുന്ന ആൾക്ക് ഇതെല്ലാം അറിയാം, ഇതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഏറ്റവും ഉയർന്ന സാക്ഷാത്കാരമാണ് ഭഗവാൻ സാക്ഷാത്കാരം. ഇനി എന്താണ് ഭഗവാൻ? ആരെയാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്? 6 ഗുണങ്ങളോടുകൂടി 6 ഐശ്വര്യങ്ങൾ പൂർണ്ണമായിട്ട് ഉള്ള വ്യക്തി അല്ലേ. ഇതാരാണ് ഈ ഭഗവാൻ എന്നുള്ള ഈ വാക്ക് പറഞ്ഞത്? പരാശരമുനി. വ്യാസദേവന്റെ പിതാവായിട്ടുള്ള പരാശരമുനിയാണ് ഈ സംസ്കൃത വാക്കിനെ നിർവചിച്ചത്. അപ്പൊ എന്താ
ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ വിശേഷ്രിയാൻ ജ്ഞാനവൈരാഗ്യോശൈവ ഷണ്ണാം ഭഗ ഇതിങ്കന. അപ്പൊ ഈ 6 ഐശ്വര്യങ്ങൾ പൂർണ്ണമായിട്ടുള്ളവനാരോ അവനാണ് ഭഗവാൻ. 6 ഐശ്വര്യം എന്ന് പറയുമ്പോൾ സമ്പത്ത്, ശക്തി, ശക്തി, യശസ്, യശസ്, സൗന്ദര്യം, സൗന്ദര്യം, ജ്ഞാനം, ജ്ഞാനം, ത്യാഗം. ത്യാഗം. ഇത് പൂർണ്ണമായിട്ടുള്ളവൻ പരമപുരുഷനാണ് ഭഗവാൻ. അല്ലെ? ഭഗവാന്റെ സമ്പത്ത് എന്ന് പറയുമ്പോൾ ഈ കാണുന്നതെല്ലാം ഭഗവാന്റെയാണ്. ഈ 14 ലോകങ്ങളും ഈ ഭൗതിക ലോകവും ആത്മീയ ലോകവും എല്ലാം ഞാൻ സൃഷ്ടിച്ചതാണ്. അല്ലെ? ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ ശക്തിമാൻ, ഭഗവാന്റെ ശക്തി നമ്മള് ആ കുട്ടിക്കാലത്തെ ഭഗവാന്റെ ശക്തി ഓരോ അസുരന്മാരെ വധിക്കുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഭഗവാൻ പറയുന്നുണ്ട് ഇതെല്ലാം മുത്തിന്മേൽ കോർത്തിരിക്കുന്ന പോലെ ഇതെല്ലാം ഞാൻ നിലനിർത്തുന്നു. പിന്നെ ഭഗവാന്റെ കീർത്തി, ഈ 5000 വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും നമ്മൾ ഭഗവാന്റെ ജന്മദിനം, ജന്മാഷ്ടമി ആഘോഷിക്കുന്നു. അപ്പൊ എത്ര നാളുകൾ കഴിഞ്ഞാലും ഭഗവാൻ എന്നും ഫേമസ് ആണ്. പിന്നെ ഭഗവാന്റെ സൗന്ദര്യം, കന്ദർപ്പ കോടി കമനീയ വിശേഷ ശോഭം. അല്ലെ? കോടിക്കണക്കിന് കാമദേവന്മാർക്കുടെ പോലും അതിശയിപ്പിക്കുന്ന സൗന്ദര്യമാണ് ഭഗവാന്. അതിനേക്കാൾ ഉപരി ഉള്ള സൗന്ദര്യം ഭഗവാന്. പിന്നെ ഭഗവാന്റെ ജ്ഞാനം, ഭഗവാനെ അറിഞ്ഞൂടതായിട്ട് എന്തുള്ളത്? നമ്മൾക്ക് തരുന്ന ജ്ഞാനം എല്ലാം ഭഗവാനിൽ കൂടെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഭഗവാന്റെ ജ്ഞാനം, ഭഗവാന്റെ ത്യാഗം, ഇതെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചതാണല്ലേ? ഈ സൂര്യചന്ദ്രന്മാരെയും നമുക്കിപ്പോ താമസിക്കാനുള്ള ഈ ഗ്രഹവും എല്ലാം തന്നു. ഭഗവാൻ ഒരിക്കൽ പോലും നമ്മളടുത്ത് കറണ്ട് ബില്ലോ നമ്മൾക്ക് വാട്ടർ ബില്ലോ ഒന്നും ചോദിക്കുന്നില്ല. ഭഗവാൻ ഇതെല്ലാം സൃഷ്ടിച്ച് നമുക്ക് തന്നിട്ട് ഭഗവാൻ ഇതൊന്നും എൻ്റെ അല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. അത്ര ഒരു വൈരാഗ്യമാണ് ഭഗവാൻ. അതായത് എല്ലാത്തിനോടും ഒരു ത്യാഗ മനസ്കാരം. നമ്മൾ ഇതെല്ലാം എന്റെയാണെന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നു. അല്ലെ? ശരിക്കും നമ്മൾ അങ്ങോട്ടാണ്, ഭഗവാനോടാണ് കൊടുക്കേണ്ടത്. നമ്മളിപ്പോ നിൽക്കുന്ന വാടക വീട്ടിലാണ്. ഈ ശരീരം തന്നെ നമ്മൾ വാടകയ്ക്ക് നിൽക്കുകയാണ്. ഇതെല്ലാം ഭഗവാൻ തന്നതാണ്. അപ്പോ ഭഗവാൻ പക്ഷേ ഒന്നിനും നമ്മളോട് ഇത് ഞാൻ തന്നതാണെന്ന് പറഞ്ഞ് വരണില്ല. ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചു, അതില് ഒരു ത്യാഗ മനോഭാവം. അപ്പൊ ഇതെല്ലാം പൂർണ്ണമായിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ലോകത്ത് കാണുന്ന വ്യക്തികൾക്കെല്ലാം ഇതിന്റെ ചെറിയ ചെറിയ അംശം കാണും. ചിലര് നല്ല ഫേമസ് ആയിരിക്കും. ഇന്ന് ക്ലാസ് ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഇന്ന് ഏതെങ്കിലും ക്ലാസ് ഉണ്ടോ? ഇല്ലല്ലോ. പ്രഭു, അനിൽ പ്രഭുവിന്റെ ക്ലാസ് ഉണ്ടോ ഇന്ന്? ഉണ്ട് മാതാജി. ഓക്കെ. 9:05 ഹരേ മാതാജി. അപ്പോ അതാണ് ഇവിടെ ഭഗവാനെ പറയുന്നത്. ഭഗവാൻ 6 ഐശ്വര്യങ്ങൾ മൊത്തത്തിലുള്ളവനാരോ അവനാണ് ഭഗവാൻ. പിന്നെ നമുക്ക് ബ്രഹ്മസംഹിതയില് ഭഗവാന്റെ ആ ശ്ലോകം ബ്രഹ്മാവ് പറഞ്ഞ ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാഥരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. പിന്നെ എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നത്. ഏതേച്ചാംസ കലാപുംസ കൃഷ്ണ സ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃദേന്തി യുഗേ യുഗേ. ഈ അവതാരങ്ങളെല്ലാം ഭഗവാന്റെ പൂർണ്ണാംശങ്ങളോ അംശങ്ങളിൽ അംശമോ മാത്രമായിരിക്കും. കൃഷ്ണനാകട്ടെ സർവോകൃഷ്ണനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. പിന്നെ പറയുന്നത്, പിന്നെ അടുത്ത ലാസ്റ്റ് പാരഗ്രാഫില് 2ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിലെ അവസാനത്തെ പാരഗ്രാഫില് പ്രഭുപാദര് പറഞ്ഞിരിക്കുന്നത് ഭഗവാൻ അങ്ങ് അതിശയിച്ചു പോയി. കുതഹ, ഈ ശ്ലോകത്തിൽ കണ്ടില്ലേ? കുതഹ എന്ന് പറഞ്ഞാൽ നിനക്ക് എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ വന്നത്? ആര്യന്മാർക്ക് യോജിച്ചതല്ല. ആരാണ് ആര്യൻ? ജീവിതത്തിന്റെ വില എന്തെന്ന് അറിയുന്നവനാണ്. ആത്മീയ സാക്ഷാത്കാരം ലഭിക്കുന്ന വ്യക്തികളാണ് ആര്യൻ. അപ്പൊ ആര്യന്മാർക്കുള്ള സംശയമല്ല. നിനക്ക് എവിടെ അനാര്യന്മാർ പോലെ നീ പെരുമാറുന്നു എന്ന് പറയുന്നു. അനാര്യൻ എന്ന് പറഞ്ഞാൽ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചിതനാകുവാൻ അറിയാത്തവനെയാണ് അനാര്യൻ. ആര്യകുലത്തിലുള്ള വ്യക്തിയാണ് ആര്യൻ എന്ന് പറഞ്ഞാൽ ആത്മീയ സാക്ഷാത്കാരത്തെ സംസ്കാരം അറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കുന്നവനാണ്. പക്ഷെ നീ ഈ പറയുന്നതൊക്കെ കേട്ടാൽ ഭൗതിക ബന്ധത്തിൽ മുറുകെ പിടിച്ച് മോചനത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞൂടാത്ത ഒരു അജ്ഞാനിയായിട്ടുള്ള ഒരു വ്യക്തിയെ പോലെ നീ പെരുമാറുന്നു. തന്റെ നിയത കർമ്മത്തിൽ നിന്ന് നീ വ്യതിചലിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭീരുത്വം അനാര്യന്മാർക്കേ യോജിക്കൂ. കർത്തവ്യ നിർവഹണത്തിൽ നിന്നുള്ള ഇത്തരം പിന്മാറ്റം ആത്മീയ വികാസത്തിന് സഹായകമല്ല.
അപ്പൊ ഈ ദൗർബല്യം കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. അതാണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തില്. മൂന്നാമത്തെ ശ്ലോകം കൂടെ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ ക്ലൈബ്യം ചൊല്ലട്ടെ മാതാജി? ചൊല്ലിക്കോളൂ. ക്ലൈബ്യം നൈതത്വേനുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരം തപ. ഹരേ കൃഷ്ണ. കൃഷ്ണ. അപ്പൊ ഇവിടെ കൃഷ്ണൻ അർജുനനെ ക്ലൈബ്യം എന്നുള്ള വാക്കിന്റെ അർത്ഥം നോക്കിക്കേ. നപുംസക ഭാവത്തെ, നീ ആണത്തമില്ലാതെയാണ് നീ പെരുമാറുന്നത്. ഹേ പാർത്ഥ, തരം താണ ആണത്തമില്ലായ്മ ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പോൾ ഈ ആണത്തമില്ലായ്മ കാണിക്കുന്നു എന്ന് ഇവിടെ അർജുനനെ പറയാൻ കാരണം, അജ്ഞാതവാസ സമയത്ത് അർജുനൻ ഏത് രൂപമാണ് എടുത്തത്? ബൃഹന്നള. അപ്പൊ ആ രൂപം എന്ന് പറയുമ്പോ ആ രൂപത്തിലാണല്ലേ ഉത്തരയെ നൃത്തം പഠിപ്പിക്കാനൊക്കെ പോകുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ ചോദിക്കുക, നീ ആ രൂപം ഇതുവരെ വിട്ടിട്ടില്ലേ, ഇപ്പോഴും നീ അതേപോലെ ഇരിക്കുകയാണോ എന്നുള്ള ഉദ്ദേശത്തിൽ ഭഗവാൻ ചോദിക്കുകയാണ്. തരംതാണ് ഈ ഒരു ആണത്തമില്ലായ്മയ്ക്ക് അതീതനാകരുത്. കൂടാതെ പാർത്ഥ എന്ന് വിശേഷിപ്പിക്കുന്നു. പാർത്ഥ എന്ന് പറഞ്ഞാൽ എന്താ? പൃഥയുടെ പുത്രൻ. പൃഥ എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരിയാണ് പൃഥ, അല്ലെങ്കിൽ കുന്തി. അപ്പൊ അങ്ങനെ കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. അപ്പോ ഈ അപ്പൊ ആ ക്ഷത്രിയ രക്തമാണ് അർജുനനുള്ളത്. എന്നിട്ടും ക്ഷത്രിയന്റെ പേര് മാത്രമേ ഉള്ളൂ, ക്ഷത്രിയനെ പോലെ അല്ല പെരുമാറുന്നത്. അപ്പൊ ആ വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് ബ്രാഹ്മണൻ ആകുന്ന എപ്പോഴാണ്? ബ്രാഹ്മണനെ പോലെ അവന്റെ സ്വഭാവം ബ്രാഹ്മണനെ പോലെ, കർമ്മവും ബ്രാഹ്മണനെ പോലെ ആയാലേ ബ്രാഹ്മണനാകും. അപ്പൊ അർജുനൻ ഇവിടെ ചെയ്യുന്നത്, ക്ഷത്രിയനായിട്ട് ജനിച്ചെങ്കിലും ക്ഷത്രിയനെ പോലെ പെരുമാറുന്നില്ല. അപ്പൊ നീ ക്ഷത്രിയനെ പോലെ പെരുമാറൂ എന്ന് അർജുനനെ വഴക്കു പറയാണ് ഭഗവാൻ. മഹാമനസ്കതയെ വെറും ഹൃദയ ദൗർബല്യമായിട്ടാണ് പറയുന്നത്. അപ്പൊ അർജുനൻ കഴിഞ്ഞ അധ്യായത്തില് എന്റെ ബന്ധുക്കളല്ലേ, ഇവരെയൊക്കെ എങ്ങനെ ഞാൻ വധിക്കും, അവരെന്നെ കൊന്നോട്ടെ, എനിക്ക് ഒന്നും വേണ്ട. അപ്പൊ പുറമേ കേൾക്കുമ്പോൾ വിചാരിക്കുമോ എത്ര വലിയ മഹാമനസ്കനാണ്, ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും അവരോടൊക്കെ ക്ഷമിക്കാനുള്ള മനസ്സുണ്ടല്ലോ. അപ്പൊ ഭഗവാൻ അതിനെ വഴക്കു പറയാണ്. ഈ മഹാമനസ്കതയൊക്കെ വെറും ഹൃദയ ദൗർബല്യമായിട്ടാണ് കരുതുന്നത്. ഇത്തരം കപട മഹാമനസ്കത പ്രാമാണികന്മാരാൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അഹിംസാ തത്വം ഈ കപട മഹാമനസ്കത കൃഷ്ണന്റെ നേരിട്ടുള്ള ഉപദേശപ്രകാരം അർജുനനെ പോലെ ഒരു വ്യക്തി പാടെ ഉപേക്ഷിക്കേണ്ടതാണ്. അപ്പോ തന്റെ കടമ താൻ ചെയ്യണം. ഇപ്പൊ ഒരു പോലീസ് ഓഫീസർ തന്റെ സഹോദരൻ ഒരു വലിയ ടെററിസ്റ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, എന്റെ സഹോദരനല്ലേ എന്ന് പറഞ്ഞ് ക്ഷമിക്കുകയല്ല ചെയ്യേണ്ടത്. എന്ത് ചെയ്യണം ആ പോലീസ് ഓഫീസർ? തന്റെ സഹോദരൻ ഒരു വലിയ ഒരു തീഫാണെന്ന് കണ്ട അതിനെതിരെ പ്രവർത്തിക്കണം, അല്ലെ? തന്റെ കടമ ചെയ്യണം. പോലീസിന്റെ കടമ എന്താണോ അത് അദ്ദേഹം ചെയ്യണം. അതുപോലെ ചെയ്യാതെ അർജുനൻ വലിയ മഹാമനസ്കനായിട്ടൊക്കെ പെരുമാറുകയാണ്. ഇതൊക്കെ വെറും ഹൃദയ ദൗർബല്യമായിട്ട് ഭഗവാൻ വഴക്കു പറയാണ് ചെയ്യണം. ഹരേ കൃഷ്ണ. നമുക്ക് 4ാമത്തെ ശ്ലോകം തൊട്ട് നാളെ കാണാം. ഈ ലിങ്കില് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് ഇതൊന്നും വായിച്ചോളൂ. ബാക്കി ശ്ലോകങ്ങളൊന്നും വായിച്ചിട്ട് വരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിൽ പ്രഭുവിനെ ഞാൻ ഹോസ്റ്റ് ആക്കാം പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ അങ്ങനെ തന്നെ ലീവായി പോയാ മതി കേട്ടോ. അതെന്താ കാരണം വെച്ചാൽ എനിക്ക് ചാറ്റ് ബോക്സിൽ ഇടുമ്പോഴേ കാണാൻ പറ്റുന്നില്ല അവർക്ക്. അങ്ങനെ ഒരു പ്രശ്നം, ടെക്നിക്കലായിട്ട് ഒരു പ്രശ്നം ഉണ്ടായി എനിക്ക്. അതെയോ? അപ്പൊ ഈ ലിങ്ക് ഞാൻ ക്ലോസ് ചെയ്യട്ടെ എങ്കിൽ? ഹരേ കൃഷ്ണ മാതാജി. ചെയ്തോളൂ, ഓക്കെ. ലീവ് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി എന്തിനു പറയാൻ വന്നതാണോ മാതാജി? മാതാജി അറ്റൻഡൻസ് ഇടാൻ പറ്റിയില്ല. അതെയോ? ഒന്നുകൂടി ഇട്ടേക്കാവേ. ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ. അപ്പൊ അതിട്ടിട്ട് നമുക്ക് ഈ ലിങ്ക് ഒന്ന് ക്ലോസ് ചെയ്യാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യശ്ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। गौ प्रेमानंदे हरि हरि बोल। हरे कृष्ण. हरे कृष्ण. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മാതാജി അറ്റൻഡൻസ് ഇട്ടോ? ലിങ്ക് ക്ലോസ് ചെയ്യട്ടെ? ഇട്ടിട്ടുണ്ടായിരുന്നു, മകള് ഇട്ടുണ്ടായിരുന്നു മാതാജി. ഓക്കെ ഓക്കെ. അത് ആ പോരെ? മാതാജിയുടേത് മകൾ ഇട്ടു അല്ലേ? ശശികല മാതാജി ക്ലോസ് ചെയ്യാണേ. ഇതിൽ കേൾക്കുമ്പോ ഹരേ കൃഷ്ണ. ശ്രദ്ധ കിട്ടുന്ന എനിക്ക്